UBS 7th Division Thomas UBS Pothankot. ഇന്ന് ജൂൺ 19 വായനാ ദിനം. വായനയുടെയും അറിവിന്റെയും ലോകത്തേക്ക് നമ്മെ നയിച്ച വലിയൊരു മനുഷ്യനാണ് ടി എൻ പണിക്കർ. കേരളത്തിന്റെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവാണ് ടി എൻ പണിക്കർ. വായനാ ദിനത്തോടനുബന്ധിച്ച് ഒരാഴ്ച ഇതുമായി ബന്ധപ്പെട്ട ഗ്രന്ഥശാലകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കേന്ദ്രീകരിച്ച് വായനാ വാരാചരണങ്ങൾ നടത്തി വരുന്നുണ്ട്. 1996 മുതലാണ് ഈ ദിനാചരണം ആരംഭിച്ചു തുടങ്ങിയത്. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന മുദ്രാവാക്യത്തോടെ കേരളത്തെ ലോകത്തേക്ക് നയിച്ച ഒരു വലിയ മനുഷ്യനാണ് പി എൻ പണിക്കർ. ലോകത്തിന്റെ വെളിച്ചമാണ് പുസ്തകങ്ങൾ. ആ വെളിച്ചം കണ്ടുവേണം നമ്മൾ വളരെ. ഇന്നത്തെ തലമുറയിൽ മൊബൈൽ ഫോണുകളുടെയും സോഷ്യൽ മീഡിയയുടെയും ഇന്റർനെറ്റിന്റെയും ദൃശ്യ മാധ്യമങ്ങളുടെയും സ്വാധീനത്ത് പുസ്തക വായനകളും ചർച്ചകളും കുറഞ്ഞു വരികയാണ്. ഇത് നമ്മുടെ സംസ്കാരത്തിനെയും അറിവിനെയും പ്രതികൂലമായി ബാധിക്കും. എന്നാൽ കയ്യിലത്ര പുസ്തകങ്ങളും ദിനപത്രങ്ങളും എല്ലാം വായിച്ച് നമ്മുടെ അറിവ് വർദ്ധിപ്പിച്ച് കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും നാടിൻ്റെയും ഉയർച്ചയ്ക്കായി പ്രവർത്തിക്കേണ്ടതാണ്. വായനയിലൂടെ നമുക്ക് നന്മയും തിന്മയും നല്ലതും ചീത്തയും മനസ്സിലാക്കുവാൻ കഴിയും. നല്ല പൗരന്മാരായി വളരാൻ കഴിയും. വായനയിലൂടെ ലഭിക്കുന്ന അറിവും അനുഭവങ്ങളും നമ്മുടെ ജീവിതത്തിലെ പല പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്യാൻ കഴിയും. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും എന്ന കുഞ്ഞുണ്ണി മാഷിന്റെ വാക്കുകൾ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം. വായനാ ദിനത്തോടനുബന്ധിച്ച് ഒരു കൊച്ചു കവിതയാണ് ഞാൻ ചൊല്ലുന്നത്. ചങ്ങാതി. പുസ്തകമെന്നോട് ചങ്ങാതി, അറിവേകുന്നൊരു ചങ്ങാതി, വായനയെ നാം സ്നേഹിച്ചാൽ നേർവഴി കാട്ടും ചങ്ങാതി, തെറ്റേതെന്നും ശരിയേതെന്നും ചൂണ്ടിക്കാട്ടും ചങ്ങാതി, എല്ലാവർക്കും മാതൃകയാ എന്നെ വളർത്തും ചങ്ങാതി, ചിത്രം നൽകി ചിന്തിപ്പിക്കും, പാട്ടുകൾ തന്ന് രസിപ്പിക്കും, കവിതകൾ കഥകളിലൂടെ സ്വപ്നം കാട്ടും, കഴിവേറുന്നൊരു ചങ്ങാതി, ഉത്തമനായി വളർന്നീടാൻ ഉത്തമനായൊരു ചങ്ങാതി, വായിക്കാത്തവളല്ലേ വാടും ജീവിത ലക്ഷ്യങ്ങൾ. നന്ദി, നമസ്കാരം. നമസ്കാരം. എൻ്റെ പേര് അഫ്ലാമി. ജൂൺ 19 ലോക വായനാ ദിനവുമായി ബന്ധപ്പെട്ട ക്വിസാണ് ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. ആരുടെ ഓർമ്മയ്ക്കായാണ് ജൂൺ 19 ലോക വായനാ ദിനം ആചരിക്കുന്നത്? പി എൻ പണിക്കർ. പി എൻ പണിക്കറുടെ പൂർണ്ണമായ പേരെന്ത്? പുതുവയ്യൽ നാരായണ പണിക്കർ. വീടുകളിൽ നിന്നും പുസ്തകം ശേഖരിച്ച് പി എൻ പണിക്കർ ജന്മനാട്ടിൽ ആരംഭിച്ച വായനശാലയുടെ പേരെന്ത്? സനാതന ധർമ്മ വായനശാല. പി എൻ പണിക്കർ വായനാ ദിനവുമായി ബന്ധപ്പെട്ട സന്ദേശം എന്ത്? വായിച്ച് വളരുക, ചിന്തിച്ച് വിവേകം നേടുക. പി എൻ പണിക്കറുടെ അച്ഛൻ്റെ പേരെന്ത്? ഗോവിന്ദപിള്ള. പി എൻ പണിക്കറുടെ അമ്മയുടെ പേരെന്ത്? ജാനകി അമ്മ. പി എൻ പണിക്കറുടെ ജന്മസ്ഥലം ഏത്? ആലപ്പുഴയിലെ നീലപ്പേരൂർ. പി എൻ പണിക്കറുടെ ജോലി എന്തായിരുന്നു? എൽ പി സ്കൂളിൽ അധ്യാപകൻ. നന്ദി. ഹായ് ടീച്ചർ ആൻഡ് ഫ്രണ്ട്സ്, ഞാൻ ഫർഹാന ഫാത്തിമ. ഞാൻ പഠിക്കുന്നത് സെൻറ് തോമസ് യു പി സ്കൂളിലെ 7B. ജൂൺ 19 വായനാ ദിനം. വായനാ ദിനവുമായി ബന്ധപ്പെട്ട് ചെറിയൊരു പ്രസംഗം അവതരിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആദ്യം തന്നെ എല്ലാ കൂട്ടുകാർക്കും വായനാ ദിനാശംസകൾ നേരുന്നു. പി എൻ പണിക്കറുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്. പി എൻ പണിക്കറുടെ പൂർണ്ണനാമം പുതുവായിൽ നാരായണ പണിക്കർ എന്നാണ്. വായനാ ദിനവുമായി ബന്ധപ്പെട്ട് കുറച്ച് വാചകങ്ങൾ പറയാം. കയ്യിൽ പിടിച്ച സ്വപ്നമാണ് പുസ്തകം. വായിച്ച് വളരുക, ചിന്തിച്ച് വിവേകം നേടുക.
വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിൽ വളയും. വ്യക്തികൾക്ക് മരണമുണ്ട്, പുസ്തകങ്ങൾക്ക് മരണമില്ല. ഉത്തമ ഗ്രന്ഥം അറിവിൻ്റെ അമൃതകുംഭം. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ചെറിയ പ്രസംഗം ഞാനിവിടെ വിരമം കുറിക്കുന്നു. താങ്ക് യു ടീച്ചർ ആൻഡ് ഫ്രണ്ട്സ്. പ്രിയപ്പെട്ട അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ലളിതമായ കവിതയിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാനിന്നിവിടെ ചൊല്ലാൻ പോകുന്നത് സുജിത കിഷോറിൻ്റെ വായന മരിക്കുന്നു എന്ന കവിതയിലെ ഏതാനും വരികളാണ്. അക്ഷരമാണു ഞാൻ ക്ഷരമില്ല, അക്ഷരം ക്ഷരമില്ല മർത്യനറിയില്ലെന്നെ. അക്ഷരമാണു ഞാൻ ക്ഷരമില്ല, അക്ഷരം ക്ഷരമില്ല മർത്യനറിയില്ലെന്നെ. അറിവാണു ഞാൻ തിരിച്ചറിവാണു ഞാൻ, അറിവില്ല പൈതങ്ങൾ ഇതറിയുന്നുവോ. അറിവാണു ഞാൻ തിരിച്ചറിവാണു ഞാൻ, അറിവില്ല പൈതങ്ങൾ ഇതറിയുന്നുവോ. കഥയായി കവിതയായി ഗദ്യരൂപത്തിലും കടലാസു താളുകളിലുണ്ടു ഞാൻ. കഥയായി കവിതയായി ഗദ്യരൂപത്തിലും കടലാസു താളുകളിലുണ്ടു ഞാൻ. ഇന്ന് വായന മരിക്കുന്നു, വായന മരിച്ചു പോയി വാരമായി ഘോഷിപ്പൂ വായനയെ. വായന മരിക്കുന്നു, വായന മരിച്ചു പോയി വാരമായി ഘോഷിപ്പൂ വായനയെ. പക്ഷേ അക്ഷരമാണു ഞാൻ ക്ഷരമില്ല, അക്ഷര ക്ഷരമില്ല മർത്യന്മാർ ചിരഞ്ജീവികൾ. അക്ഷരമാണു ഞാൻ ക്ഷരമില്ല, അക്ഷര ക്ഷരമില്ല മർത്യന്മാർ ചിരഞ്ജീവികൾ. ആഡംബരപ്രിയർ പൊങ്ങച്ച ജീവികൾ, ആഡംബരത്തിനായി എന്നെ പടികൾ കൂട്ടിലാക്കി. കൂടു തുറന്ന് വരികെൻ്റെ മക്കളെ നുകരാം നൂറല്ലോറായിരം കഥകൾ. കൂടു തുറന്ന് വരികെൻ്റെ മക്കളെ നുകരാം നൂറല്ലോറായിരം കഥകൾ. ആനയുടെ കൊമ്പൻ്റെ വമ്പനാം കൊമ്പൻ്റെ കള്ളക്കുറുക്കൻ്റെ കഥകൾ ഉണയാം. ആനയുടെ കൊമ്പൻ്റെ വമ്പനാം കൊമ്പൻ്റെ കള്ളക്കുറുക്കൻ്റെ കഥകൾ ഉണയാം. അറിവാം ചിറകു വളരേണമെങ്കിലോ വായന തൻ സ്വർഗം പോക വേണം. അറിവാം ചിറകു വളരേണമെങ്കിലോ വായന തൻ സ്വർഗം പോക വേണം. വായന തൻ സ്വർഗം പോക വേണം. നന്ദി, നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഫാത്തിമ എയർ. ഞാൻ ഇന്ന് വായനാ ദിനത്തെ കുറിച്ച് ഒരു ചെറിയ പ്രസംഗമാണ് പറയാൻ പോകുന്നത്. കേരളം ജൂൺ 19 വായനാ ദിനം ആഘോഷിക്കുന്നു. 1996 മുതലാണ് കേരള സർക്കാർ ജൂൺ 19 വായനാ ദിനമായി ആചരിച്ചു തുടങ്ങിയത്. കേരള ഗ്രന്ഥശാലാ സംഘത്തിൻ്റെ ഉപജ്ഞാതാവായ പി എൻ പണിക്കരുടെ ചരമദിനമാണ് ജൂൺ 19. വായനയുടെ മൂല്യം വിദ്യാർത്ഥികൾക്ക് എത്തിച്ചു കൊടുക്കുക എന്നതാണ് ഈ ദിവസത്തിൻ്റെ ലക്ഷ്യം. വായനയുടെ പ്രാധാന്യം നാം കുഞ്ഞുനാളിൽ അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ്. വായന അറിവിൻ്റെ അത്ഭുത ലോകമാണ്. അറിവ് നേടുക എന്നാൽ വിജയം നേടും എന്നതാണ് അർത്ഥം. മഹാത്മാക്കൾ മനുഷ്യ ജീവിതത്തിൻ്റെ വിവിധ തലങ്ങൾ രേഖപ്പെടുത്തി വെച്ചത് വായിക്കുമ്പോൾ സാമൂഹിക ജീവിതത്തെ കൂടുതൽ അറിയാൻ നമ്മെ സഹായിക്കുന്നു. വായന നമുക്ക് അറിവ് പകരുകയും സംസ്കാരത്തെ തിരിച്ചറിയാൻ സഹായിക്കുകയും ചെയ്യുന്നു. നല്ല പുസ്തകങ്ങൾ വായിച്ച് നന്മകൾ മാത്രം ചെയ്ത് നല്ലവരായി വളരാം. നന്ദി. ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജൂൺ 19 വായനാ ദിനം. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന മുദ്രാവാക്യത്തിലൂടെ കേരളത്തിൻ്റെ വായനയുടെ ലോകത്തേക്ക് കൈപിടിച്ചുയർത്തിയ ഒരു വലിയ മനുഷ്യൻ്റെ ഓർമ്മ ദിനമാണ് ഇന്ന്. കേരളത്തിൻ്റെ ഗ്രന്ഥശാല സംഘത്തിൻ്റെ സ്ഥാപകനായ പി എൻ പണിക്കരുടെ ചരമദിനമാണ് ജൂൺ 19 നാം വായനാ ദിനമായി ആചരിക്കുന്നത്. എന്താണ് ആദ്യമായി വായിച്ചതെന്നും ഓർമ്മയില്ല. ആരാണ് വായിക്കാൻ പഠിപ്പിച്ചതെന്നും ഓർമ്മയില്ല. എങ്കിലും വായനാ ദിനത്തിൽ ഓർക്കാൻ പലതുമുണ്ട്. കുമാരനാശാൻ, വള്ളത്തോൾ, ബഷീർ, ഓൻമി കുറുപ്പ്, മാധവിക്കുട്ടി തുടങ്ങിയവർ
മലയാളത്തിൽ സുഹൃതം പകർന്നവർ ഏറെയുണ്ട്. മലയാളിയെ അക്ഷരത്തിന്റെയും വായനയുടെ ലോകത്തേക്ക് കൈപിടിച്ച് ഉയർത്തുകയും ഗ്രന്ഥസ്ഥാനത്തിന് അടുത്തറയിട്ട ശ്രീ പി എൻ പണിക്കരെ ചർമ്മദിനം ആയെന്ന ഇന്ന് നമുക്കും ഒന്നിച്ച് പ്രാർത്ഥിക്കാം, കൈകോർക്കാം. നന്ദി, നമസ്കാരം. നമസ്കാരം പ്രിയ കൂട്ടുകാരെ, ഞാൻ മുഹമ്മദ് ആദിൽ. ഇന്ന് ജൂൺ 19 വായനാ ദിനം. വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. പുസ്തകം ഒത്തച്ഛൻ ഞങ്ങൾ കൊണ്ട് ചങ്ങാതികളെ, നല്ലൊരു പുസ്തകം ഒത്തച്ഛൻ ഞങ്ങളെ നന്നായി വായിപ്പിക്കാൻ ശീലിപ്പിച്ചൊരു മുത്തച്ഛൻ, നാടുകൾ തോറും വായനശാലകൾ കെട്ടി ഉയർത്തിയൊരു മുത്തച്ഛൻ, ഞങ്ങളെ എല്ലാം സാക്ഷരരാക്കാൻ പാടുകൾപ്പെട്ടൊരു മുത്തച്ഛൻ, പുസ്തകമൊത്തിരി നെഞ്ചിലൊതുക്കി പാറി നടന്നൊരു മുത്തച്ഛൻ, ഗ്രന്ഥാലോകം ഞങ്ങൾക്കായി തുറന്നു തന്നൊരു മുത്തച്ഛൻ, നീലാംബേരൂർ എന്നൊരു നാട്ടിൽ പിറവിയെടുത്തൊരു മുത്തച്ഛൻ, ഓർക്കണമെന്നും അതാണ് പി എൻ പണിക്കർ എന്നൊരു മുത്തച്ഛൻ. നന്ദി, നമസ്കാരം. വായനാ ദിനത്തോടനുബന്ധിച്ച് മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ശ്രീമതി സുഗതകുമാരി ടീച്ചറിനെ ഞാൻ ഇന്നിവിടെ ഓർമ്മിക്കുന്നു. 1934 ജനുവരി 22 പത്തനംതിട്ട ജില്ലയിലെ ആറന്മുള വാഴുവേൽ തറവാട്ടിൽ ജനിച്ചു. സ്വാതന്ത്ര്യ സമര സേനാനിയും കവിയുമായിരുന്ന ശ്രീ ബോധേശ്വരന്റെയും ശ്രീമതി വി കെ കാർത്തികേയമ്മയുടെ മകളാണ്. തത്വശാസ്ത്രത്തിൽ MA ബിരുദം നേടിയിട്ടുണ്ട്. സയൻജോലി പ്രക്ഷോഭത്തിൽ സുഗതകുമാരി ടീച്ചർ വലിയ പങ്ക് വഹിച്ചു. അഭയഗ്രാമം അഗതികളായ സ്ത്രീകൾക്ക് വേണ്ടി അത്താണി എന്ന ഭവനം, മാനസിക രോഗികൾക്ക് വേണ്ടി പരിചരണാലയം എന്നിങ്ങനെ കേരളത്തിന്റെ സാമൂഹ്യ രംഗത്ത് സുഗതകുമാരി ടീച്ചറുടെ സംഭാവനകൾ പലതാണ്. സംസ്ഥാന വനിതാ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷയായിരുന്നു. സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന സുഗതകുമാരി ടീച്ചർ പരിശ്രമിച്ചിട്ടുണ്ട്. സാഹിത്യത്തിന്റെ സമഗ്ര സംഭാവനകൾക്ക് നൽകുന്ന എഴുത്തച്ഛൻ പുരസ്കാരത്തിൽ 2009 അർഹയായിട്ടുണ്ട്. തിരുവനന്തപുരം ജവഹർ ബാലഭവന്റെ പ്രിൻസിപ്പളായിരുന്നു. കേരള സംസ്ഥാന ബാല്യസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിക്കുന്ന തളി എന്ന മാസികയുടെ ചീഫ് എഡിറ്ററായിരുന്നു. സൈലന്റ് വലി അഥവാ നിശബ്ദവനം എന്ന കവിത സുഗതകുമാരി ടീച്ചറുടെ പ്രകൃതിയോടുള്ള ആത്മബന്ധത്തിന്റെ അടയാളമാണ്. ഇത് സൈലന്റ് വലി നഷ്ടപ്പെടുമോ എന്ന കവിയത്രയുടെ ആശങ്ക ഈ കൃതിയിൽ പങ്കുവയ്ക്കുന്നുണ്ട്. യാത്രമണി എന്ന കൃതിക്ക് 1978 കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം, അമ്പലമണി എന്ന കൃതിക്ക് 1982 ഓടപ്പുഴ പുരസ്കാരം, 84 വയലാർ അവാർഡും, 2006 പത്മശ്രീ പുരസ്കാരം നൽകി ആദരിച്ചിട്ടുണ്ട്. മുത്തുച്ചിപ്പി, പ്രണാമം, യാത്രമഴ എന്നിവയാണ് പ്രധാന കൃതികൾ. 2020 ഡിസംബർ 23 സുഗതകുമാരി ടീച്ചർ നമ്മെ വിട്ടു പിരിഞ്ഞു. നന്ദി, നമസ്കാരം. വന്ദനം. ഇന്ന് വായനാ ദിനം. കേരള ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകൻ പി എൻ പണിക്കരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്. വായനയുടെ അത്ഭുത ലോകത്തേക്ക് ഓരോ മലയാളിയും കൈപിടിച്ചുയർത്തിയ മഹാനാണ് പി എൻ പണിക്കർ. ജൂൺ 19 കേരള സർക്കാർ അദ്ദേഹത്തിൻ്റെ ചരമദിനം വായനാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്. വായനയുടെ ശീലം അന്യമായി കൊണ്ടിരിക്കുന്ന പുതുതലമുറയ്ക്ക് വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ് ഓരോ വായനാ ദിനവും. കൊറോണ വ്യാപനം രൂക്ഷമായി കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യം പുസ്തകങ്ങളെ ഇഷ്ടപ്പെട്ട് കൊണ്ട് വായന ഒരു ശീലമാക്കാം. നന്ദി, നമസ്കാരം. റെസ്പെക്ട് ടീച്ചർ, പേരൻസ് ആൻഡ് മൈ ഡിയർ ഫ്രണ്ട്സ്, ഗുഡ് മോർണിംഗ് ടു ആൾ. ആസ് യു ആൾ നൗ, ടുഡേ 19th of June അവർ സ്റ്റേറ്റ് സെലിബ്രേറ്റ് റീഡിംഗ് ഡേ ഇൻ ദ റിമെമ്പറിംഗ് ഓഫ് സാർ പി എൻ പണിക്കർ, ദ ഫാദർ ഓഫ് ലൈബ്രറി മൂവ്മെൻറ്റ്. ഇറ്റ്സ് ട്രൂ ദാറ്റ് വി ആർ ലോക്ക്ഡ് ഇൻ അവർ ഹോം ഡ്യൂ ടു COVID-19, ബട്ട് ദിസ് ഈസ് ദ ബെസ്റ്റ് ടൈം ടു ഓപ്പൺ ടു വി വണ്ടർഫുൾ വേൾഡ് ഓഫ് ബുക്സ്. സേ goodbye mobile games and tabs, read a list on book in a week. Book is a gift you can open again and again. There is no friend as loyal as a book, reminding you once again that reading
does not get hour in a day or a week. It lifelong process knowledge. Thank you. മാന്യ സദസ്സിന് നമസ്കാരം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, ഞാൻ റേസ്പി സജീവ് 7B പഠിക്കുന്നു. ഇന്ന് June 19 വായനാ ദിനം. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന മുദ്രാവാക്യത്തിലൂടെ കേരളത്തെ വായനയുടെ ലോകത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ ഒരു വലിയ മനുഷ്യൻ്റെ ഓർമ്മ ദിനമാണ് ഇന്ന്. കേരള ഗ്രന്ഥശാല സംഘത്തിൻ്റെ സ്ഥാപകനായ പി എൻ പണിക്കരുടെ ചരമദിനമായ June 19 നാം വായനാ ദിനമായി ആചരിക്കുന്നു. എന്താണ് ആദ്യമായി വായിച്ചതെന്ന് ഓർമ്മയില്ല, ആരാണ് വായിക്കാൻ പഠിപ്പിച്ചതെന്നും ഓർമ്മയില്ല. എങ്കിലും വായനാ ദിനത്തിൽ ഓർക്കാൻ പലതുണ്ട്. കുമാരനാശാൻ, വള്ളത്തോൾ, ബഷീർ, ഒ എൻ വി കുറുപ്പ്, മാധവിക്കുട്ടി തുടങ്ങി മലയാളത്തിൽ വായനയുടെ സുഹൃതം പകർന്നവർ നിരവധി പേരുണ്ട്. മലയാളിയെ അക്ഷരത്തിൻ്റെയും വായനയുടെയും ലോകത്തേക്ക് കൈപിടിച്ചുയർത്തുകയും കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് അടിത്തറയിട്ട ശ്രീ പി എൻ പണിക്കരുടെ ചരമദിനമായ ഇന്ന് നമുക്ക് ഒന്നിച്ച് കൈകോർക്കാം, പ്രാർത്ഥിക്കാം. ഈ കോവിഡ് മഹാമാരി കാലത്തും ഫോണിൽ കളിക്കാതെ, പുസ്തകങ്ങളെ കൈവിടാതെ നെഞ്ചോടെ ചേർക്കാം. നിരന്തര വായനയിലൂടെ മാത്രമേ യഥാർത്ഥത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിൽ എത്തിച്ചേരാനാകൂ. അതിന് കുട്ടിക്കാലം മുതലേ വായന ഒരു ശീലമാക്കുക തന്നെ വേണം. നന്ദി, നമസ്കാരം.